ബഹുമാനരായ കുറത്തങ്ങൾ പപ്പാക്ക് വളരെ ദൂരെ എത്തേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾ ദുആ ചെയ്യും. അതിനു മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ മുഷാവറ അംഗവും നമ്മുടെ നേതാവുമായ ബഹുമാനപ്പെട്ട മൈദീൻകുട്ടി ബാക്കബി ഉസ്താദ് ഒരാശംസ മാത്രം അദബ് പരിഗണിച്ചുകൊണ്ട് അറിയിക്കും. ബഹുമാനപ്പെട്ട ഉസ്താദിനെ ക്ഷണിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹിൽ ഫായിസീൻ. ആദരണീയരായ മഹാനായ തങ്ങളവർഗൾ, മറ്റ് സാധാതുക്കൾ, ആലിമീങ്ങൾ, ശ്രോതാക്കൾ, സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, മഹാനായ താജുൽ ഉലമ സയ്യിദ് മർഹൂം താജുൽ ഉലമ അവരുടെ പ്രിയ പുത്രനായ സമസ്ത കേരള ജമിയത്തുലമയുടെ കേന്ദ്ര മുഷാവറ മെമ്പറും നേതാവും എല്ലാമായ മഹാനായ കോയമ്മത്തങ്ങൾ കുറാത്തങ്ങൾ ഇവിടെ ദുആ ചെയ്യാനിരിക്കുകയാണ്. ഞാനൊരിക്കലും നീട്ടുന്നില്ല. എന്നോട് ഷറഫുദ്ദീൻ ജമീൽ തങ്ങളോ പറഞ്ഞ പ്രകാരം ഒറ്റ കരിമത്ത് മാത്രം ഉണർത്തി നിർത്തുകയാണ്. മഹാനായ അബ്ദുല്ല ഉമർ റളിയല്ലാഹുമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മേൽ മൗഖൂഫായ ഒരു ഹദീസാണ്. അതിൽ കാണാൻ കഴിയുന്നത് അന്നഹു ഖാല ഉർഖുബു മുഹമ്മദൻ ഫി അഹ്ലി ബൈത്തി, ഉർഖുബു മുഹമ്മദൻ ഫി അഹ്ലി ബൈത്തിഹി എന്നൊരു ഹദീസ്. അതേസമയത്ത് വേറെയും ചില ഹദീസിൽ കാണാൻ കഴിയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ പറഞ്ഞ ഹദീസിൽ, അലാ വ ഇന്നി താരിക്കും ഫീകും സഖലൈൻ അഹദുമാ കിതാബുല്ലാഹി വ ഹബുലുല്ലാഹി മിന വ ഹബുലുല്ലാഹി വമൻ തറകഹു കാന അലാ ളലാലത്തിൻ അഹുലുബൈത്തി. രണ്ട് കാര്യമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഞാൻ നിങ്ങൾ രണ്ട് കാര്യം ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. ഒന്ന്, അഹദുമാ കിതാബുല്ലാഹ് അല്ലാഹുവിന്റെ ഖുർആനാണ്. എല്ലാ വിഷയത്തിനും മാർഗദർശനം നൽകുന്ന അള്ളാഹുവിന്റെ കിതാബ് ഞാൻ നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിച്ച് ഒഴിവാക്കി തന്ന്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് പിടികയറായി ഞാൻ നിങ്ങൾക്ക് ഉപേക്ഷിച്ചിട്ട് തന്നു പോകുന്നു. ഒന്ന്, അള്ളാഹുവിന്റെ കിതാബായ ഖുർആൻ. അത് ആര് പിൻപറ്റിയാലും, മനിത്തബാഹു ആര് പിൻപറ്റിയാലും ഖാനാലുദ സന്മാർഗത്തിലാകും. ഒന്ന്. രണ്ടാമത് പറയുന്നത് വഹുലു ബൈത്തി, എന്റെ അഹുലു ബൈത്ത് എന്റെ കുടുംബത്തിനെയാണ്, സയ്യിദന്മാരെയാണ്, സാദാത്തുക്കളെയാണ് ഞാൻ ഇവിടെ ഒഴിവാക്കി പോകുന്നത്. അവരിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസിൽ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉർഖുബു മുഹമ്മദൻ ഫി അഹ്ലി ബൈത്തിഹി. റസൂലുള്ളാഹി തങ്ങളെ തൊട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതായി മുഹമ്മദ് നബിനെ നിങ്ങൾ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണുന്നത്, മുഹമ്മദ് നബിനെ നിങ്ങൾ ശരിക്കും മുറായത്ത് ചെയ്യേണ്ടത്, പരിഗണിക്കേണ്ടത് കുടുംബത്തിന്റെ കാര്യത്തിലാണ്. അപ്പോൾ റസൂലുള്ളാഹി പ്രീതിയും ബഹുമാനമുള്ള ആളുകൾ നബി തങ്ങളുടെ കുടുംബത്തിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വേണമെന്നാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ അർത്ഥം. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ തന്നെ നേരെ പറഞ്ഞത് എന്റെ അഹ്ലുൽ ബൈത്തിനെ നിങ്ങൾ പിൻപറ്റണമെന്നാണ്. ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഇത് സാദാത്തുക്കളുടെ അനുസ്മരണമായ മഹാനായ എല്ലാവർക്കും അറിയുന്ന സയ്യിദ് ഫദൽ ജമലുല്ലൈ തങ്ങൾ ഉപ്പാപ്പയുടെയും അവരുടെ ആ പരമ്പരയിൽപ്പെട്ട പിതാക്കന്മാരിൽപ്പെട്ട ഏറ്റവും വലിയ നേതാവായ മഹാനായ തങ്ങൾ, പലരും പല പേരിലും പറയും, ആ തങ്ങളുടെയും എല്ലാം ആണ്ട് ഉറൂസായതുകൊണ്ട് ഈ അഹ്ലുൽ ബൈത്ത് നേരത്തെ നമ്മുടെ എസ്വിസിന്റെ സ്റ്റേറ്റ് ഉപാധ്യക്ഷൻ പി കെ എൻ സക്കാബി പറഞ്ഞതുപോലെ നമ്മുടെ മാതൃകാ പുരുഷന്മാരാണ് സാദാത്തുക്കൾ. അവരാണ് നമ്മുടെ മാതൃക, നമുക്ക് വഴികാട്ടികൾ, അതേപോലെ തന്നെ ആലിമീങ്ങളും. അപ്പൊ അവര് കാണിച്ചു തരുന്ന മഹാനായ, ഞാൻ പറഞ്ഞല്ലോ സമസ്ത കേരളീയതയുടെ കേന്ദ്ര മുഷാവറിലെ പ്രമുഖ നേതാവായ മഹാനായ തങ്ങൾ, ഖുറാ തങ്ങൾ എന്ന് പറയപ്പെടുന്ന താജുൽ ഉലമയുടെ പ്രിയപ്പെട്ട മകൻ, ഇവരെല്ലാം അതുപോലെ ഒരുപാട് സാദാത്തുകൾ, മഹാനായ വഫാത്തായി പോയ താജുൽ ഉലമ അടക്കമുള്ള ഒരുപാട് നേതാക്കന്മാരെ നമ്മൾ നയിച്ച് മുന്നടന്ന് പോയി. അല്ലാത്തവരുടെ എല്ലാം ദറജകൾ ഉയർത്തി പരലോകം സന്തോഷമാക്കി കൊടുക്കട്ടെ. അവരിവിടെ ഏൽപ്പിച്ചു പോയതായ മക്കൾ അടക്കമുള്ള ഒരുപാട് സാദാത്തുക്കൾ സമസ്ത കലിമത്തിലുള്ള നേതാക്കന്മാരുടെ കൂട്ടത്തിൽ മഹാനായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ തങ്ങൾ, മഹാനായ കോയം
മഹാന്മാരായ ഒരുപാട് താങ്കൾമാർ നമ്മുടെ സമസ്ത മുഷാവറയിൽ ഇപ്പോൾ തന്നെ ഉണ്ട്. അവരും അതുപോലെ ധാരാളം റഹാനായ റയീസുലമ നമുക്ക് മഹാനായ ഉസ്താദിന്റെ ഉസ്താദിന്റെ നേരെ പകർപ്പായ റയീസുലമ എല്ലാ നിലക്കും മാതൃകാപരമായ എല്ലാ സത്യത്തിലും ഉദു പതിവാക്കി പരമാവധി ഉദു പതിവാക്കിയും കൊണ്ട് എല്ലാ സുന്നത്തുകളും എടുത്തുകൊണ്ട് രാവും പകരം മുഴുവനും എൽമിലും ദറസിലും ദീനീയ സേവനങ്ങളും ഒഴുകിയതായ മഹാനായ റയീസുലമയും മഹാനായ സുൽത്താൻ ലമ രാവും പകരം മുഴുവനും ദീനിൽ എൽമിൽ മുഴുകി കേരളത്തിലും ഇന്ത്യയിലും പുറം നാടുകളിലുമെല്ലാം നടന്ന് ദീനിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നേതൃത്വം നൽകുന്ന മഹാനായ സുൽത്താൻ ലമയും ഇങ്ങനെയുള്ള 40 മുഷാവറ എംപറമാർ നമ്മുടെ ഹൈപ്പവർ നമ്മുടെ കേന്ദ്ര മുഷാവറ അവരെല്ലാം അതുപോലുള്ള സദാത്തുക്കൾ ഇവരെല്ലാമാണ് നമ്മുടെ നേതൃത്വം. അവരെ മാതൃകയായി ജീവിക്കണമെന്നാണ് നമ്മോട് ഖുർആനും ഹദീസും എല്ലാം പഠിപ്പിച്ചത് ആലിമുകളെല്ലാം നമ്മോട് പറഞ്ഞു തന്നത്. ആ നിലയ്ക്ക് ജീവിക്കുവാനുള്ള നമുക്കെല്ലാം തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ഉണർത്തി ഞാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇവിടെ വാങ്ങുന്നു.